എല്ലാവർക്കും മോർ ടേസ്റ്റിലെസ് ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് നല്ല ആരോഗ്യപ്രദവും രുചികരവുമായ ഒരു നോമ്പ് കഞ്ഞിയാണ്. 4 ഗ്ലാസ് കഞ്ഞിക്കുള്ള മെഷർമെൻറ്റാണ് ഞാനിവിടെ പറയുന്നത്. ഈ കഞ്ഞിക്കായിട്ട് നമുക്ക് പച്ചരിയോ ചോറിനെടുക്കുന്ന അരിയോ ദൊപ്പി അരിയോ ബസ്മതി അരിയോ അല്ലെങ്കിൽ പൊടി അരിയോ യൂസ് ചെയ്യാം. നമ്മളുടെ രുചിക്കനുസരിച്ച് അരി എടുത്താൽ മതി. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/4 ഗ്ലാസ് വൈറ്റ് റൈസും 1/4 ഗ്ലാസ് പൊടിയരിയുമാണ്. അപ്പോൾ 1/4 ഗ്ലാസ് വൈറ്റ് റൈസും 1/4 ഗ്ലാസ് പൊടിയരിയും നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് 3 ചെറിയ ഉള്ളിയും 5-6 വെളുത്തുള്ളിയും ആഡ് ചെയ്യാം. പിന്നെ ക്രഷ്ഡ് പെപ്പർ ഒരു 5-6 കുരുമുളക് നല്ല രീതിയിലൊന്ന് ചതച്ചത്, 10-12 മല്ലി, 1/2 ടീസ്പൂൺ ആശാളി, 1/2 ടീസ്പൂൺ ഉലുവ, ഒരു ചെറിയ പീസ് പട്ട, 2 ഏലയ്ക്ക. ഇതെല്ലാം കൂടി നമുക്ക് ഒരു 6 ഗ്ലാസ് വെള്ളം തിളപ്പിച്ചതിന് ശേഷം കുക്കറിൽ ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണം. ഇനി നമുക്ക് മസാല പ്രിപ്പയർ ചെയ്യാം. അതിനായിട്ട് 1/4 തേങ്ങ എടുക്കണം, 3 കൊച്ചുള്ളി, പിന്നെ 10-12 മല്ലിപ്പൊടി യൂസ് ചെയ്യാം, 1/2 ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം, പിന്നെ ചുക്കുപൊടി 1/2 ടീസ്പൂൺ അല്ലെങ്കിൽ 1/2 മുതൽ 1 ടീസ്പൂൺ വരെ, 1/2 ടീസ്പൂൺ മഞ്ഞൾ. ഇത്ര എടുത്ത് നല്ല രീതിയിൽ 1/2 ഗ്ലാസ് വെള്ളവും ഇട്ട് നല്ല രീതിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇനി നിങ്ങളുടെ ചുക്കുപൊടി ഇല്ലെങ്കിൽ ചെറിയൊരു പീസ് ഇഞ്ചി ചേർക്കാം. നല്ല മഷി പോലെ ഈ മസാല അരച്ചെടുക്കണം. ഒരു വിസിലിൽ കഞ്ഞിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു കടായിലേക്ക് നമുക്ക് ഈ മസാല ഒരു 6-7 മിനിറ്റ് വഴറ്റിയെടുക്കണം. ആ മസാലയുടെ റോസ് സ്മെല്ലൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ്. അതിലേക്ക് നമുക്ക് വെന്ത കഞ്ഞി ഇടാം. ഈ സമയത്ത് നിങ്ങൾക്ക് കുറച്ചും കൂടെ വെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളം ആഡ് ചെയ്യാം. ഇതിലേക്കുള്ള പട്ടയും ഏലക്കയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്ത് മാറ്റാം. ചെറിയ ചൂടുവെള്ളം കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യാൻ, കുറച്ചും കൂടെ ലിക്വിഡായിട്ട് കിട്ടും. ഇനി ഉപ്പ് ആവശ്യത്തിനുണ്ടോ നോക്കിയിട്ട്, ഇല്ലെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിടുക. ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരുന്നത് വരെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിനെ ഒന്ന് ഗാർണിഷ് ചെയ്യാം. ഗാർണിഷ് ചെയ്യാനായിട്ട് ഞാനിവിടെ 10-12 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി ചോപ്പ് ചെയ്തതിന് ശേഷം ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ഇത് നമുക്ക് കഞ്ഞിയിലേക്ക് ആഡ് ചെയ്യാം. കറിവേപ്പിലയും നല്ല രീതിയിലൊന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് കറിവേപ്പിലയും ഗാർണിഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റും നല്ല ആരോഗ്യപ്രദവുമായ ഒരു കഞ്ഞിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.